Welcome back to our channel, Oman Cook and Tech. I am Danish. I am Dia. Today my mom is going to make a beef curry. Let's go to the video. ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ ബീഫ് കറിയാണ്. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സവാള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, ഉലുവ, വെളിച്ചെണ്ണ, പിന്നെ ബീഫ്. ആദ്യം നമുക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. ഇതിലേക്ക് ഞാനൊരു 10 അല്ലിയോളം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചി. പച്ചമുളക് ഒരു 8 പച്ചമുളകുണ്ട്. ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പം ഞാനൊരു കുക്കർ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 കപ്പ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്താൽ മതി. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി എടുത്തു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇതൊരു മീഡിയം സൈസിലുള്ള 3 സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സവാള പെട്ടെന്ന് വഴണ്ട് വരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ സവാള ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ തക്കാളി ഇട്ട് കൊടുക്കാം. 2 മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും എല്ലാം നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഇത് 1 കിലോ ബീഫാണ്. ഫ്രഷ് ബീഫാണ്, മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. നമ്മളിതിലേക്ക് ഇപ്പോഴൊന്നും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല. ഈ ബീഫിൽ നിന്നും വെള്ളം തനിയെ ഊറി വരട്ടെ. അപ്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ നമ്മളിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് അടച്ചു വെച്ച് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. സാധാരണ മൂടി വെച്ച് അടച്ചാൽ മതി. ഇപ്പം നമ്മുടെ ബീഫിലേക്ക് ഇത്രയും വെള്ളം ഊറി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒട്ടും വെള്ളം ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ ബീഫ് ഉണ്ടാക്കുമ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ബീഫ് നന്നായിട്ട് വെള്ളം ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമ്മുടെ മസാലകൾ ഇട്ട് കൊടുക്കാവൂ. എങ്കിലേ നമുക്ക് അത്രയും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനായിട്ടൊരു ഏകദേശം 5 മിനിറ്റ് അത്രേ എടുക്കുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഏകദേശം 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള എരി അനുസരിച്ച് ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിട്ട് കൊടുക്കാം.
പൊടികളൊന്നും ചൂടാക്കിയ പൊടികളൊന്നും അല്ല. ഇനി ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം 1 ടേബിൾ സ്പൂൺ ഗരം മസാലയാണ്. പൊടികൾ ഇട്ടതിന് ശേഷം നമ്മളൊരു 3 മിനിറ്റോളം വെയിറ്റ് ചെയ്യണം. ഇതെല്ലാം പൊടികളെല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നോർമൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാം. ചൂടാക്കിയിട്ടൊന്നുമില്ല, നോർമൽ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് കുക്കർ അടച്ചു വയ്ക്കാം. പത്ത് വിസിൽ കേട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. നമുക്ക് ആവിയെല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കാം. ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.